ഈ രാജ്യത്തെ കാര്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ ജനങ്ങൾ സംഘടിക്കണം. ചരിത്രം ഒരു ഓർമ്മപ്പെടുത്തലാണ്, ഒപ്പം ഭാവിയിലേക്കുള്ള ഒരു തിരുത്തൽ രേഖയും. പുതിയ ചിന്ത, പുതിയ കർമ്മം, പുതിയ കേരളം. പങ്കെടുത്തു, അണിചേരൂ ഈ ബഹുജന മുന്നേറ്റത്തിൽ. നവകേരള മാർച്ചിന്റെ ഭാഗമായി തൃശ്ശൂരിൽ പിണറായി മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയ സംപ്രേഷണത്തിലേക്ക്. ജനാധിപത്യപരമായി ചിന്തിക്കുന്ന ആരും മുഖ്യമന്ത്രി സ്ഥാനത്ത് ഉമ്മൻചാണ്ടി ഇരിക്കാൻ പാടില്ല എന്ന് മാത്രമേ അഭിപ്രായപ്പെടൂ. ഉമ്മൻചാണ്ടി രാജി വെക്കാതിരിക്കാൻ ന്യായങ്ങൾ കണ്ടെത്താനുള്ള ശ്രമമാണ് നടത്തിയത്. ബാബുവിനെ തിരികെ കൊണ്ടുവരുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ്. ഇപ്പോൾ കെ എം മാണിയെ വീണ്ടും മന്ത്രിയാക്കാനുള്ള ശ്രമമുണ്ട് എന്നുള്ള വാർത്തയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉമ്മൻചാണ്ടി സ്വയരക്ഷയ്ക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. ഉമ്മൻചാണ്ടിയുടെ തന്നെ നിർദ്ദേശപ്രകാരമാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത് എന്ന് കാണേണ്ടതായിട്ടുണ്ട്. ബാബുവിൻ്റെ രാജിക്കത്തും പോക്കറ്റിലിട്ട് ഇത്രയും ദിവസം ഉമ്മൻചാണ്ടി സഞ്ചരിച്ചത് ഇവിടത്തേക്ക് എത്തിക്കാൻ വേണ്ടി തന്നെയായിരുന്നു. അതായത് ബാബുവിനെ തിരികെ മന്ത്രിസഭയിൽ കൊണ്ടുവരിക, എന്നാൽ താൻ തുടരുന്നതിന് ന്യായമാകൂ എന്ന നിലയാണ് അദ്ദേഹം സ്വീകരിച്ചത്. അത് ബാബുവിൻ്റെ ബാബു ഉമ്മൻചാണ്ടിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടയാളാണ്. എന്നാലും ബാബുവിൻ്റെ പ്രസ്താവനയിൽ ഇത് പറയാതെ പറഞ്ഞു വച്ചിട്ടുണ്ട്. ഇപ്പോൾ ബാബു രാജിവെക്കുമ്പം പറഞ്ഞിരുന്നത് ധാർമ്മികതയാണ്. ഉമ്മൻചാണ്ടി രാജിവെക്കാതിരിക്കാൻ പറയുന്ന കാരണം മനസാക്ഷിയാണ്. അപ്പോൾ എത്രമാത്രം അപഹാസ്യമായ രീതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നമ്മൾ കാണേണ്ടത്. നമ്മുടെ സംസ്ഥാനത്ത് സുധീരൻ ഇതുമായിട്ട് എല്ലാ തരത്തിലും പൊരുത്തപ്പെട്ടിരിക്കുകയാണ്. ഈ അഴിമതിയുമായി പൊരുത്തപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവായിട്ടാണ് സുധീറിനിപ്പോൾ മാറിയിരിക്കുന്നത്. നേരത്തെ തന്നെ വിജിലൻസ് കോടതി ബാബുവിനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് വരെ പ്രസ്താവിക്കാൻ തയ്യാറായ ആളാണ് സുധീരൻ. ഇപ്പോൾ സുധീരൻ കൂടി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ബാബുവിൻ്റെ രാജി പിൻവലിക്കുന്ന നില വന്നിട്ടുണ്ടാകുക. അത് ഏകപക്ഷീയമായി വന്നായിരിക്കാൻ വഴിയില്ല, കാരണം കുറേ ദിവസങ്ങളായല്ലോ. അപ്പോൾ സുധീരൻ കൂടി ഇതിൻ്റെ ഭാഗമായി മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് കാണാൻ നമുക്ക് സാധിക്കുക. എന്നാൽ പ്രശ്നം എന്താ? നമ്മുടെ സംസ്ഥാനത്ത് ഒരു മന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് വിജിലൻസ് അദ്ദേഹത്തിനെതിരെ അന്വേഷിക്കാൻ പുറപ്പെട്ടാൽ ആ അന്വേഷണം നിഷ്പക്ഷമാവില്ല, അന്വേഷിക്കുന്നവരുടെ മേലെ സമ്മർദ്ദം വരും. വിൻസനം പോളിന് പോലും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് കേരളത്തിൻ്റെ അനുഭവം. സമ്മർദ്ദത്തെ മറികടന്നുകൊണ്ടൊരു നിലപാടെടുക്കാൻ വിൻസനം പോളിന് പോലും കഴിഞ്ഞിട്ടില്ല. വിൻസനം പോൾ ഒരു നല്ല ഉദ്യോഗസ്ഥനായിരുന്നു എന്നാണല്ലോ പൊതുവെ അറിയപ്പെട്ടിരുന്നത്. പക്ഷേ അദ്ദേഹത്തെ പോലും സമ്മർദ്ദത്തിലാക്കാൻ ഭരണയന്ത്രത്തിന് കഴിഞ്ഞിരുന്നു. അപ്പോൾ സ്ഥാനത്തിരുന്നു കൊണ്ട് അന്വേഷണം നടന്നാലുള്ള പ്രശ്നമാണിത്. അതുകൊണ്ടാണ് രാജിവെച്ച് അന്വേഷണം നേരിടണം എന്ന് ഞങ്ങൾ പറയാൻ കാരണം.
ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ തെളിവ് വളരെ കൃത്യമാണ്. കൊടുത്ത സമയം, കൊടുത്ത തുക, ആരൊക്കെ കണ്ടു എന്നത്, നോട്ടിൻ്റെ നമ്പർ ഒഴികെ ബാക്കിയെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും കൃത്യമായ തെളിവുകളോടെ വന്നൊരു കേസ്, അത് പൂർണ്ണമായും ഒന്നുമല്ലാതാക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും വലിയ തട്ടിപ്പ് സോളാർ വലിയ തട്ടിപ്പാണ്, നേരത്തെ തന്നെ നമ്മളെല്ലാവരും കണ്ടിരുന്നു. അതിൽ ഉമ്മൻചാണ്ടിയുടെ പങ്ക് സംശയാതീതമായി പുറത്തു വന്നിരിക്കുന്നു. ആ സാഹചര്യത്തിൽ ഉമ്മൻചാണ്ടി അധികാരത്തിൽ തുടരുന്നതിന് യാതൊരു ന്യായീകരണമില്ല. ഇതിൽ കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ച നിലപാടാണ് ഏറ്റവും പ്രത്യേകതയുള്ളത്. കോൺഗ്രസ് പാർട്ടിയുടെ അഖിലേന്ത്യാ നേതൃത്വത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അഖിലേന്ത്യാ നേതൃത്വത്തിൻ്റെ സമീപനത്തെക്കുറിച്ച് പത്രവാർത്ത വന്നു. അതിൽ അഖിലേന്ത്യാ കമ്മിറ്റി കണ്ടത്, ഇനി തെരഞ്ഞെടുപ്പിന് 2 മാസമേ ഉള്ളൂ, ആ 2 മാസം ഉമ്മൻചാണ്ടി കലോത്സരമൊന്നും ഉണ്ടാക്കേണ്ടതില്ല എന്നാണ് അഖിലേന്ത്യാ കമ്മിറ്റി കണ്ടത്. അപ്പോൾ 2 മാസത്തിൻ്റെതാണ് പ്രശ്നം. ആ 2 മാസം ഉമ്മൻചാണ്ടി കലോത്സരം ഉണ്ടാക്കാതിരിക്കുക എന്ന നിലപാടാണ് കോൺഗ്രസ് നേതൃത്വത്തിൽ. ഇവിടെ പുറത്തു വന്ന പ്രശ്നങ്ങളുടെ ഗൗരവം കോൺഗ്രസ് കാണുന്നില്ല. ഒരു മുഖ്യമന്ത്രി ഒരു വനിത വ്യവസായം നടത്താൻ ആരംഭിക്കുന്നു, അവരുടെ ആദായത്തിൽ നിന്ന് പങ്കു ചോദിക്കുന്നു, അതിനെപ്പറ്റി ഒന്നും കാണുന്നില്ല. ഈ 2 മാസത്തേക്ക് ഉമ്മൻചാണ്ടിയെ എങ്ങനെ രക്ഷിച്ചെടുക്കാൻ പറ്റും എന്ന കുതന്ത്രങ്ങളിലാണ് കോൺഗ്രസ്സുകാർ മുഴുവനായിട്ട് ഏർപ്പെടുന്നത്. അതിൽ ഇത്തരം കാര്യങ്ങളിൽ കോൺഗ്രസ് എന്ന് പറയുന്നത് ഉപജാപവൃത്തിക്ക് പേരുകേട്ടവരാണ്. അപ്പോൾ ആ 2 മാസം ഉമ്മൻചാണ്ടി വേറെ അസൗകര്യമൊന്നും നേരിടുന്ന ആളാകരുത് എന്ന കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതൃത്വത്തിൻ്റെ കാഴ്ചപ്പാട് പ്രാവർത്തികമാക്കാൻ ഇവിടെ എല്ലാ ഉപജാപവൃത്തികളും കോൺഗ്രസ് സ്വീകരിച്ചു എന്ന് വേണം കണക്കാക്കാൻ. അതിൻ്റെ ഭാഗമാണ് മാണിയുടെ കാര്യവും ബാബുവിൻ്റെ കാര്യവും എല്ലാം ചർച്ചയ്ക്ക് വന്നത് എന്നും കൂടി കാണേണ്ടതായിട്ടുണ്ട്. വിജിലൻസ് ജഡ്ജിയുടെ ഉത്തരവിൻ്റെ കാര്യത്തെക്കുറിച്ച് നമ്മുടെ പൊതുസമൂഹം പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് കോൺഗ്രസ് കാണിച്ചത്? അദ്ദേഹത്തിൻ്റെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെതിരെ ഏത് തരത്തിലുള്ള പ്രതിഷേധ സംഘടിപ്പിച്ചത്? പടക്കം പൊട്ടിക്കുക, അദ്ദേഹത്തിൻ്റെ മുന്നിൽ പടക്കം പൊട്ടിക്കുക, പ്രതീകാത്മകമായി അദ്ദേഹത്തിൻ്റെ ശവമഞ്ചവുമായിട്ട് യാത്ര നടത്തുക, പിന്നെ നല്ല തെറിയഭിഷേകം നടത്താൻ മിടുക്കരായിട്ടുള്ളവർ അണിനിരന്നുകൊണ്ട് ജഡ്ജിക്കെതിരെയുള്ള വലിയ തോതിലുള്ള അസഭ്യവർഷം. അപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു സംസ്കാരമാണ് ഇവിടെ കാണിക്കുന്നത്. ഉമ്മൻചാണ്ടി നിയമത്തിനെല്ലാം അതീതനാണ് എന്നാണ് ഉമ്മൻചാണ്ടി തന്നെ ധരിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ നിർദ്ദേശമനുസരിച്ചായിരുന്നു നേരത്തെ പാം ഓയിൽ കേസിൽ ഉമ്മൻചാണ്ടിയുടെ പങ്ക് കൂടി അന്വേഷിക്കണമെന്ന് തിരുവനന്തപുരം വിജിലൻസ് കോടതി ഉത്തരവിട്ടപ്പോൾ ആ ജഡ്ജിക്കെതിരെ ബള്ളു പറഞ്ഞിരുന്നു. അതെവിടം വരെയെത്തി?
അദ്ദേഹം പാകിസ്ഥാനിൽ പോകേണ്ടതാണെന്ന് പറയുന്നിടം വരെ എത്തി. ഇപ്പോൾ ഉമ്മൻചാണ്ടിക്കെതിരെ വ്യക്തമായ തെളിവുകൾ ഉയർന്നു വന്നിരിക്കുന്നു. അതിനെക്കുറിച്ച് അന്വേഷിക്കണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെതിരെ വലിയ തോതിലുള്ള അസഭ്യവർഷമാണ് നടക്കുന്നത്. എന്താ, എവിടെയാണ് കോൺഗ്രസ് പോകുന്നത്? എങ്ങോട്ടാണ് കോൺഗ്രസ് പോകുന്നത്? ഇത് നമ്മുടെ നാടിൻ്റെ നീതിന്യായ വ്യവസ്ഥയെ തന്നെ വെല്ലുവിളിക്കുന്ന ഏർപ്പാടാണ്. ഇവിടെ പ്രസിദ്ധമായ കേസുകൾ, സോളാർ കേസ്, ബാർക്കോഴ കേസ്, പാമോലി കേസ്, ടൈറ്റാനിയം കേസ്, ഇതിലെല്ലാം ഉമ്മൻചാണ്ടിക്ക് പങ്കിട്ടെന്ന് വ്യക്തമായിരിക്കുകയാണല്ലോ. ഇത്രമാത്രം അഴിമതി ആരോപണം നേരിടേണ്ടി വന്ന ഒരു മുഖ്യമന്ത്രിയെ കാണാൻ കഴിയില്ല. അപ്പോൾ അതിലേക്ക് കോടതി പോകാൻ പാടില്ല. അതിനാണല്ലോ വിജിലൻസ് കോടതിക്കെതിരെ വലിയ ആക്രമണത്തിന് കോൺഗ്രസ് തയ്യാറാകുന്നത്. പല കാര്യങ്ങളും ഇനി കോടതി പരിഗണിക്കാനിരിക്കുന്നുണ്ടല്ലോ. വിജിലൻസ് കോടതിയുടെ മുന്നിൽ പല പ്രശ്നങ്ങളാണല്ലോ പരിഗണിക്കാനുള്ളത്. അപ്പോൾ കോടതിയെ ഭീഷണിപ്പെടുത്തി വരുതിയിൽ നിർത്തുക എന്ന ഒരു നിലപാട് കൂടി ഇതിൻ്റെ ഭാഗമായി വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം ഭാഗമായി രക്ഷപ്പെട്ടു പോകാം എന്നാണ് ഉമ്മൻചാണ്ടി കരുതുന്നതെങ്കിൽ അതിൽപരം അബദ്ധമായ ധാരണയില്ല. ഇത്രയധികം തുറന്നു കാട്ടപ്പെട്ട ഒരു മുഖ്യമന്ത്രിയും ഇതേവരെ നമ്മുടെ നാട്ടിലുണ്ടായിട്ടില്ല. അദ്ദേഹം കടിച്ചു തൂങ്ങി നിൽക്കാൻ ശ്രമിച്ചതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. കോൺഗ്രസ് ഹൈക്കമാൻഡ് പറഞ്ഞ 2 മാസം കാലാവധി എടുത്തുകൊണ്ട് കാര്യങ്ങൾ നീക്കാമെന്നും ഉമ്മൻചാണ്ടി കരുതരുത്. ഇനിയുള്ള ഓരോ ദിവസവും ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുകയാണെങ്കിൽ കടുത്ത പ്രതിഷേധം ഉയരുന്ന ദിനങ്ങളായിട്ടാണ് മാറുക. പ്രതിഷേധത്തെ അടിച്ചമർത്ത നിലയാണിപ്പോൾ ഉമ്മൻചാണ്ടി സ്വീകരിക്കുന്നത്. പക്ഷേ പ്രതിഷേധം അങ്ങനെ മർദ്ദിച്ചൊതുക്കാൻ കഴിയുന്നതല്ല. മർദ്ദിച്ചൊതുക്കാൻ ശ്രമിച്ചാൽ കൂടുതൽ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരികയാണ് ചെയ്യുക. നല്ലത് ഒരു നിമിഷവും കളയാതെ ഉമ്മൻചാണ്ടി രാജിവെക്കുന്നതാണ്. ഇതാണ് പൊതുവിൽ വന്ന കാര്യങ്ങളെക്കുറിച്ച് പറയാനുള്ളത്. കമ്പ്യൂട്ടറിനെ ഞങ്ങൾ എതിർത്തത് കമ്പ്യൂട്ടർ വിജ്ഞാനത്തെയല്ല എതിർത്തിരുന്നത്. കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നത് നമ്മുടെ നാട്ടിൽ തൊഴിലില്ലായ്മയുടെ ഏറ്റവും വലിയ പ്രശ്നം നിലനിൽക്കുമ്പോഴാണ്. അപ്പോൾ കുറച്ച് തൊഴിലെങ്കിലും ഇല്ലാതാവുക എന്നത് അന്നത്തെ നിലയിൽ ഏറ്റവും അധികം ആശങ്ക ഉളവാക്കുന്ന കാര്യമാണ്. അതാണ് അന്ന് അത്തരം സംഘടനകൾ അതിനെ എതിർക്കാൻ കാരണം. എന്നാൽ നമുക്കറിയാം കമ്പ്യൂട്ടർ രംഗത്ത് നല്ല മികവ് നമ്മുടെ സംസ്ഥാനം നേടുന്നതിന് വേണ്ടി
നല്ല ഇടപെടലായിരുന്നു ഞങ്ങൾ നടത്തിയിരുന്നത്. സുഖാ വി കെ നായനാർ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് ഇന്ത്യയിൽ ആദ്യമായി ടെക്നോ പാർക്ക് എന്ന ആശയം തന്നെ വെക്കുന്നത്. ഒരു സ്ഥലത്ത് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ കൊണ്ടുവരിക എന്നതായിരുന്നു ആശയം. പിന്നീട് ഇങ്ങോട്ട് വലിയ വിജയം നമുക്ക് നേടാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മുടെ സംസ്ഥാനത്ത് നേടാൻ കഴിഞ്ഞില്ലെങ്കിലും അതൊരു വലിയ തുടക്കമായിരുന്നു. അപ്പോൾ കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു നിഷേധാത്മക സമീപനമല്ല ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. സ്വാശ്രയ കോളേജിനെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞ അഭിപ്രായം തീർത്തും ശരിയാണെന്ന് ഇപ്പോഴുള്ള കാര്യങ്ങളൊക്കെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസ മേഖല എന്നത് ലാഭത്തിൻ്റെ മേഖലയാകാൻ പാടില്ല എന്നാണ് ഞങ്ങളുടെ ഗണ്ഡിതമായ അഭിപ്രായം. വിദ്യാഭ്യാസ സ്ഥാപനം സമൂഹത്തിന് സേവനം നടത്താനുള്ളതാണ്. ഏതൊരു വിദ്യാഭ്യാസ സ്ഥാപനവും ഏത് മാനേജ്മെൻ്റതാവട്ടെ അത് സമൂഹത്തിൻ്റേതാണ്. ആ കാഴ്ചപ്പാടോടെയുള്ള മാനേജ്മെൻറ്റുകൾ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ നല്ലത് വിദ്യാഭ്യാസ സ്ഥാപനം നടത്തലാണ് എന്ന് കണ്ട് ആ ലാഭത്തിന് വേണ്ടി വരുന്ന കുറേ മാനേജ്മെൻറ്റുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളതിന് തീർത്തും എതിരായിരുന്നു. അതിനെ എതിർത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ ചെയ്തത് ഇവിടെ പൊതു ഉടമസ്ഥതയിലുള്ള സ്വാശ്രയ കോളേജുകൾ തുടങ്ങാനായിരുന്നു. അങ്ങനെയുള്ള സ്വാശ്രയ കോളേജുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കെയ്പിൻ്റെത്. കോപ്പറേറ്റീവ് അക്കാഡമി എന്ന തരത്തിൽ ഒരു സംവിധാനം ഉണ്ടാക്കി അവരുടെ നേതൃത്വത്തിൽ തുടങ്ങിയ സ്ഥാപനങ്ങൾ, പിന്നെ മറ്റു ചില പൊതുസ്ഥാപനങ്ങളും, അതായത് ലാഭത്തിൽ കണ്ണില്ലാത്ത തരത്തിൽ നടത്താൻ ആരംഭിച്ചു. നമ്മുടെ കേരളത്തിനുള്ളൊരു പ്രശ്നം, ഈ ഗവൺമെൻറ് ഒരു ഘട്ടത്തിൽ ഒരു കാര്യം നടപ്പാക്കി അത് തന്നെ തുടരണമെന്നില്ലായിരുന്നു. പിന്നെ അടുത്ത ഗവൺമെൻറ്റാണല്ലോ വരുന്നത്. അങ്ങനെ യു ഡി എഫ് ഗവൺമെൻറ് വന്നപ്പോൾ കെട്ടുപൊട്ടിച്ച് സ്വാശ്രയ കോളേജുകൾ മുഴുവനും കൊണ്ടുപോകും. ഇതാണിവിടെ സംഭവിക്കുന്നത്. സ്വാശ്രയ കോളേജുകൾ വ്യാപകമാകുന്നത് യു ഡി എഫ് നയത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഞങ്ങൾ സ്വാശ്രയ കോളേജുകൾ എന്ന തത്വം അംഗീകരിച്ചത് ഈ പറയുന്ന ലാഭേച്ഛയോടുകൂടി നടത്തുന്നതായിരുന്നില്ല, സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള സ്വാശ്രയ കോളേജുകളാണ് നടത്താൻ ഞങ്ങൾ പരിപാടിയിട്ടത്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ട് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ട് ആ കോളേജുകളെ നോക്കിയാൽ കാണാം ഗവൺമെൻറ് മേഖലയിൽ നടക്കുന്നത് പോലെ തന്നെയാണ് ആ സ്ഥാപനങ്ങളിൽ നടക്കുന്നത്. അത്തരത്തിലാണ് കോളേജുകൾ വേണ്ടത്. ഞങ്ങളിപ്പോഴും അവിടെ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ഒരു പ്രയാസമുള്ളത് വന്നു കഴിഞ്ഞ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കേണ്ടതില്ല എന്ന് പറയാൻ പറ്റില്ല. ആ ഒരു പ്രയാസം ഞങ്ങൾക്കുണ്ട്, അത് നടന്നു പോകട്ടെ എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. എന്നാൽ ഞങ്ങളാ സ്ഥാപനങ്ങൾ ഈ കടുത്ത ലാഭം ഉണ്ടാക്കുന്ന സ്ഥാപനങ്ങൾ നല്ലതാണ് എന്ന അഭിപ്രായക്കാരല്ല. ഇതുണ്ടാക്കിയിട്ടുള്ളൊരു മാനമുണ്ട്, അത് നമ്മൾ കാണാതിരിക്കരുത്. നമ്മുടെ നാട്ടിലെ എയ്ഡഡ് കോളേജുകൾ, ഒരു കോളേജും വിദ്യാർത്ഥി പ്രവേശനത്തിന് കാശ് വാങ്ങിയവരായിരുന്നില്ല. അധ്യാപക നിയമനത്തിന് ചില ഘട്ടത്തിലൊക്കെ ചെറിയ ചെറിയ കാശൊക്കെ ചിലർ വാങ്ങിയെന്ന് തോന്നുന്നു. എന്നാൽ വിദ്യാർത്ഥി പ്രവേശനത്തിന് ഒരാളും കാശ് വാങ്ങാറുണ്ടായിരുന്നില്ല. ഇപ്പം എന്തായി? ഈ സംസ്കാരം വന്നപ്പോൾ ആ സംസ്കാരത്തിൻ്റെ ഭാഗമാകാൻ നമ്മുടെ എയ്ഡഡ് കോളേജുകളിൽ പലതും തയ്യാറായി എന്നാണ് വസ്തുത. ഇപ്പോൾ വളരെ അപൂർവം ഏതെങ്കിലും കാശ് വാങ്ങാതിരിക്കുന്നുണ്ടെങ്കിൽ എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി മിക്ക എയ്ഡഡ് കോളേജുകളുടെ മാനേജ്മെൻറ്റും കാശ് ചോദിച്ചു വാങ്ങുന്ന നിലയായി. അതിൻ്റെ അപ്പുറം ഞാനിപ്പോൾ പോകുന്നില്ല, നമുക്കെല്ലാവർക്കും അറിയാമല്ലോ ഏതൊക്കെ കോളേജുകളാണ് എന്തൊക്കെയാണ് നടന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അപജയം ഈ വിദ്യാഭ്യാസ രംഗത്ത് വന്നിട്ട് ഈ സ്വാശ്രയത്തിൻ്റെ ഭാഗമായിട്ട് വന്നതാണത്. അതിൻ്റെ ഒരു സംസ്കാരം പറഞ്ഞതാണത്, അതിനു മുമ്പതില്ല. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ഞങ്ങളെ നിലപാട് സുവ്യക്തതാണ്. നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അത് നല്ല നിലവാരത്തിൽ ഉയരണമെന്നാണ് ഞങ്ങൾ കാണുന്നത്.
നമുക്ക് യൂണിവേഴ്സിറ്റികളുണ്ട്, നമുക്ക് പ്രശസ്തമായ കലാലയങ്ങളുണ്ട്. അവ മികവിൻ്റെ കേന്ദ്രങ്ങളായി മാറണം. മികവിൻ്റെ കേന്ദ്രങ്ങളായി മാറാൻ ഏത് കോഴ്സാണ് ഏത് സ്ഥാപനത്തിൽ പറ്റുക? എല്ലാ കോഴ്സിലും മികവാവണമെന്നില്ല. ഒരു പ്രത്യേക വിഷയം, ആ വിഷയത്തിൽ ഒരു യൂണിവേഴ്സിറ്റിക്ക് മികവിൻ്റെ കേന്ദ്രമാകാം. ഒരു ഗവേഷണ, അതിനാവശ്യമായ ഗവേഷണ സൗകര്യങ്ങൾ അവിടെ ഒരുക്കാം. അങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ യഥാർത്ഥ വിദ്യാഭ്യാസ വിചക്ഷണതയെ ഉപയോഗിച്ച് പഠനം നടക്കണം. അങ്ങനെ ഈ സ്ഥാപനങ്ങൾ ദേശീയ തലത്തിലും അന്താരാഷ്ട്ര തലത്തിലും എണ്ണപ്പെടുന്നവയാവും. അങ്ങനെ കുറേ സ്ഥാപനങ്ങൾ നമുക്ക് വേണം. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ മികവിന് അതാണ് വേണ്ടത്. വിദേശത്തുനിന്ന് കുറച്ച് യൂണിവേഴ്സിറ്റികൾ ഇവിടെ ഒരു സിറ്റി സ്ഥാപിച്ച് അതിനകത്ത് കൊണ്ടുവന്ന് അവർക്ക് നമ്മളെ യൂണിവേഴ്സിറ്റിയായിട്ട് ബന്ധപ്പെടാൻ അവസരം കൊടുത്തു, എന്നിട്ട് അവരുടെ കച്ചവട താല്പര്യം സംരക്ഷിച്ചു കൊടുക്കുകയല്ല വേണ്ടത്. നമുക്ക് നമ്മുടെ തന്നെ സ്ഥാപനത്തെ നല്ല രീതിയിൽ അഭിവൃദ്ധിപ്പെടുത്തുകയാണ് വേണ്ടത്. ഇതാണ് ഞങ്ങളുടെ നയം. ആ കാര്യം ബാറായതുകൊണ്ടാ വളരെ പിന്നെന്ന് ചോദിക്കുന്നു. ഇങ്ങോട്ട് വാ, അല്ല ആ ചോദ്യത്തിൽ, ആ ചോദ്യത്തിന് മറുപടി പറയട്ടെ. ബാറിൻ്റെ കാര്യത്തിൽ അതുമായി ബന്ധപ്പെട്ട് വിഷയം ഗവൺമെൻറ് തീരുമാനിക്കുന്നതാണ്. അതായത് ഒരു ഗവൺമെൻറ്റിൻ്റെ മദ്യനയം എന്ത് എന്ന് ഓരോ വർഷമായിട്ടാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ഒരു വർഷം ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്നത് ഇതാണ് മദ്യനയം. ഞങ്ങൾ ഗവൺമെൻറ് രൂപീകരിക്കുകയാണെങ്കിൽ അന്നേരം ഞങ്ങൾ മദ്യനയം പറയാം. ഇപ്പം ഞങ്ങൾക്കൊരു മദ്യത്തെക്കുറിച്ച് പൊതുവിലൊരു നയമേ ഉള്ളൂ. ആ നയം ഞങ്ങൾ മദ്യവർജനം അംഗീകരിക്കുന്നവരാണ്. അതായത് മദ്യനിരോധനം വേണോ മദ്യവർജനം വേണോ എന്നുള്ളൊരു സമീപനത്തിൻ്റെ പ്രശ്നമുണ്ട് മദ്യരംഗത്ത്. ഞങ്ങൾ മദ്യവർജന നയം അംഗീകരിക്കുന്നവരാണ്. അതിനുള്ള ക്യാമ്പയിൻ നടത്തണം, ബോധവൽക്കരണം വേണം, അങ്ങനെ മദ്യം ഉപേക്ഷിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ്. സർക്കാരിൻ്റെ നയം എന്താകണം എന്നുള്ളത് സർക്കാർ വരുന്നുണ്ടെങ്കിൽ അപ്പോൾ പറയാം. പ്രകടന പത്രികയിൽ മദ്യനയം പറയുന്നതാണ്. അത് ഇതല്ലാതെ അതിനപ്പുറം പറയാൻ സാധിക്കില്ല സാധാരണ നിലക്ക്. നിങ്ങൾ ഇന്നേ ബാറ് കൊടുക്കുന്നുണ്ടോ എന്ന പ്രശ്നം പ്രകടന പത്രികയിൽ പറയില്ല. സാധാരണ നിലക്ക് മദ്യത്തോടുള്ള ഞങ്ങളുടെ സമീപനമെന്ന് അത് ഈ നയമാണ് ഞങ്ങൾക്കുള്ളത്. കള്ളിന് പ്രാമുഖ്യം കൊടുക്കാൻ കള്ളി ചെത്തണ്ടയാൾ. കള്ളിന് പ്രാമുഖ്യം കൊടുക്കണമെന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ കള്ളി ചെത്തുന്നവരുടെ എണ്ണം ചുരുങ്ങി വരികയാണ്. ഇപ്പോൾ പലരും കള്ളി ചെത്താൻ തയ്യാറാകുന്നില്ല. അങ്ങനൊരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഞങ്ങളതിന് മുൻഗണന കൊടുക്കാൻ സന്നദ്ധമാണ് എല്ലാ കാലത്തും. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം നിനക്കറിയില്ല. ഞങ്ങൾക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല. ഇവിടെ ബാറില്ലാതായിട്ട് കേരളത്തിൽ എന്തെങ്കിലും സംഭവിച്ചു? എൽ ഡി എഫ് വിപുലീകരണത്തിൻ്റെ പ്രശ്നം ഞങ്ങൾ സ്ഥായിയായിട്ട് നിലപാടുള്ളതാണ്. ഞങ്ങൾ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ടത് എൽ ഡി എഫിനകത്ത് ഉണ്ടായിരുന്ന ചില കക്ഷികൾ എൽ ഡി എഫ് വിട്ടുപോയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ യു ഡി എഫിൻ്റെ സംസ്കാരത്തോട് യോജിക്കാൻ കഴിയാത്തവരാണവർ. എന്നാൽ യു ഡി എഫുമായി താതാത്മ്യം പ്രാപിച്ച് ചില കക്ഷികൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ആർ എസ് പിയുടെ ഗതി നമ്മളിപ്പോൾ കണ്ടല്ലോ. ആർ എസ് പി ശരിയായൊരു ഇടതുപക്ഷ പാർട്ടിയാണ്. പക്ഷേ തീർത്തും അവസരവാദപരമായ നിലപാടാണ് ഇക്കാര്യത്തിലെടുത്തത്. അങ്ങനെ വന്നപ്പോൾ 3 MLA അവർക്കുള്ളത്. അതിൽ ഒരാൾ ആർ എസ് പിയിൽ തന്നെ രാജിവെച്ച് പുതിയ പാർട്ടി ഉണ്ടാക്കി എൽ ഡി എഫുമായി സഹകരിക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന നിലയുണ്ടായിരിക്കുക. ഇതാണ് ഓരോ പാർട്ടിക്കകത്തും വരുന്ന മാറ്റങ്ങൾ. അപ്പോൾ ഒരു പാർട്ടിയാണ് അത് സംബന്ധിച്ച് തീരുമാനിക്കേണ്ടത്. അവർ തീരുമാനിച്ച് ഞങ്ങളുമായിട്ട് സഹകരിക്കാൻ തയ്യാറായാൽ ഞങ്ങൾക്ക് അവരെ ഉൾക്കൊള്ളാൻ വിഷമമില്ല. കാരണം അവർ ഞങ്ങളുടെ ഭാഗമായിട്ട് നേരത്തെ ഉണ്ടായിരുന്നവരാണ്. എന്തുകൊണ്ട് തന്നെ ആരെ ഉൾക്കൊള്ളണം എന്നത് നിങ്ങളോടൊപ്പം ചേരാൻ തയ്യാറാണെന്ന് പറയുന്ന ഘട്ടത്തിലല്ലേ ഞങ്ങൾ ആലോചിക്കുന്നത്. ഇപ്പം ഞങ്ങൾ അത്തരം ആലോചനകളിലേക്ക് കടന്നിട്ടില്ല.
ഗോവർ കുഞ്ഞുമാരെ ഞാൻ പറഞ്ഞല്ലോ. അത് ആ പാർട്ടിയുടെ കാര്യം എനിക്കറിയില്ലല്ലോ എന്താണെന്നുള്ളത്. അത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കുന്നതാണ്. അല്ല, അതൊന്നും ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്ന കാര്യമല്ല. അതൊക്കെ തിരഞ്ഞെടുപ്പൊക്കെ പിന്നീട് വരുന്ന കാര്യമല്ല. നമ്മുടെ സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയായിരിക്കാൻ അർഹതയില്ലാത്ത ഒരാൾ മുഖ്യമന്ത്രിയായിരുന്നാൽ, മന്ത്രിയായിരിക്കാൻ അർഹതയില്ലാത്ത ഒരാൾ മന്ത്രിയായിരുന്നാൽ സ്വാഭാവികമായും പ്രതിഷേധം കനക്കും. അത് നിയമസഭ എന്നോ നിയമസഭയ്ക്ക് വെളിയെന്നോ ഉള്ള പ്രശ്നമേ ഇല്ല. എല്ലായിടങ്ങളിലും പ്രതിഷേധം ഉണ്ടാകും. അപ്പോൾ നമുക്ക് നാളെ കാണാം അല്ലേ? നാളെയും നമ്മൾ കാണുമല്ലോ. ശരി. നവകേരള മാർച്ചിന്റെ ഭാഗമായി പിണറായി തൃശൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. രാജി വെക്കാതിരിക്കാൻ പല വഴികളാണ് ഉമ്മൻചാണ്ടി സ്വീകരിക്കുന്നതെന്നും കെ ബാബുവിന്റെ രാജി പിൻവലിക്കൽ ഇതിന്റെ ഭാഗമാണെന്നും ഉമ്മൻചാണ്ടിയെ 2 മാസത്തേക്ക് അധികാരത്തിൽ തുടരാനുള്ള കുതന്ത്രങ്ങളാണ് ഹൈക്കമാൻഡ് സ്വീകരിക്കുന്നതെന്നും KPCC പ്രസിഡന്റ് VM സുധീരൻ അഴിമതിയുടെ ഭാഗമായി കഴിഞ്ഞെന്നും വരും ദിവസങ്ങളിൽ ശക്തമായ പ്രക്ഷോഭം ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയുണ്ടായി.